ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നാലാം ക്ലാസ്സിൻ്റെ പരിസര പഠനം ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് വാസസ്ഥലം എന്ന് പറയുന്ന 9-ാമത്തെയും 10-ാമത്തെയും പേജിലെ പ്രവർത്തനമായിരുന്നു അല്ലേ. അത് പറഞ്ഞപ്പോൾ നമ്മൾ എന്തേ പറഞ്ഞിരുന്നത്, ഓരോ ജീവിക്കും ഓരോ സ്ഥലത്ത് വെള്ളത്തിലും കരയിലൊക്കെ ജീവിക്കാൻ ആവശ്യമായ പ്രത്യേകതകളുണ്ട്, അനുകൂലങ്ങളുണ്ട് എന്ന് പറഞ്ഞിരുന്നു അല്ലേ. അതിലെ ആമയുടെയും തവളയുടെയും അതുപോലെ തന്നെ മറ്റ് ജീവികളുടെ ഒക്കെ കണ്ടെത്തി നമ്മൾ പട്ടികപ്പെടുത്താനൊക്കെ പറഞ്ഞു. ഇതുവരെയുള്ള പ്രവർത്തനമാണ് നമ്മൾ പറഞ്ഞത്. ഇനി നമ്മുടെ കേമനാരി എന്ന് പറയുന്ന പേജ് നമ്പർ 11-ലെ പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്. നോക്കൂ, ഈ ചിത്രം നോക്കൂ. ഇതാരാണ്? ഇത് വലിയൊരു മരമാണ് അല്ലേ. ഈ മരത്തിന്റെ പ്രത്യേകത ആൽമരമാണ് അല്ലേ. എങ്ങനെ ആൽമരാന്ന് മനസ്സിലായത്? ഇതാ ഈ ഇങ്ങനെ വേരുകള് മണ്ണിലോട്ട് താഴ്ന്നു നിൽക്കുന്നത് ആരുടെയായിരിക്കും? ആൽമരത്തിനായിരിക്കും. നോക്കൂ, ഇതൊരു മുത്തശ്ശി ആയിട്ടുണ്ട്, നിരവധി പ്രായമായിട്ടുണ്ട് ഈ ആൽമരത്തിന്. അതുകൊണ്ടാണ് മുത്തശ്ശിയുടെ ചിത്രമൊക്കെ ഇവ കൊടുത്തത് അല്ലേ. ഇനി നോക്കൂ, ഈ മുത്തശ്ശിയുടെ താഴ്ഭാഗത്ത് എന്തൊക്കെ സാധനങ്ങളുണ്ട്? നല്ല പുൽപ്പരപ്പുണ്ട് അല്ലേ, നല്ല പാറകളുണ്ട്, അതുപോലെ തന്നെ ജീവികളുണ്ട്, മറ്റ് ജീവികളുണ്ട്, പശു പോലത്തെ ജീവികളുണ്ട്. ഇവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിൽ കുറേ പക്ഷികൾ പറന്നു വന്നിരിക്കുന്നുണ്ട്, താറാവുണ്ട്, അതുപോലെ തന്നെ മറ്റ് ജീവികളൊക്കെ ഈ പരിസരത്ത് ജീവിക്കുന്നുണ്ട് അല്ലേ. ഓക്കെ, ഇതെന്താണ്? ഇത് മണ്ണാണ്, ഇത് മണ്ണാണ്. ഇതോ ഒരു മരമാണ്, ഇതൊരു മരമാണ്. ഈ മരം എവിടെ നിൽക്കുന്നത്? മണ്ണിലാണ് നിൽക്കുന്നത് അല്ലേ. ഇനി നമ്മൾ കേമനാര് എന്ന് ഉള്ള ഈ സംഭാഷണം ഒരു സംഭാഷണമാണ്. ഈ മാൽമരവും ഈ മണ്ണും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. ഇവർ ചോദിക്കുന്ന എന്താ നമുക്ക് നോക്കാം, എന്നിട്ട് വിശദീകരിക്കാം കേട്ടോ. കേമനാര്, താനാണ് കൂടുതൽ ജീവികൾക്ക് വാസസ്ഥലം നൽകുന്നത്. ആൽമുത്തശ്ശി പറഞ്ഞു. ആൽമുത്തശ്ശി എന്താ പറഞ്ഞത്? ഞാനാണ് കൂടുതൽ ജീവികൾക്ക് താമസ സ്ഥലം നൽകുന്നത് എന്നാണ് ആൽമരം പറഞ്ഞത്. ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, എന്നിലാണ് കൂടുതൽ ജീവികളും വസിക്കുന്നത്. ആൽമുത്തശ്ശിയും എന്നിലല്ലേ നിൽക്കുന്നത്? മണ്ണ് ചോദിച്ചു. മണ്ണ് എന്താ പറഞ്ഞത്? ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, എന്നിലാണ്, അതായത് മണ്ണിലാണ് കൂടുതൽ ജീവികൾക്ക് പശുക്കള് അതുപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ ജീവിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ പക്ഷികളൊക്കെ എവിടെ പോയിട്ടാണ് ജീവിക്കുന്നത്? മരത്തമ്മിലാണ് ജീവിക്കുന്നത്. ആൽമുത്തശ്ശിയും എന്നിലല്ലേ നിൽക്കുന്നത്? ഈ ആൽമുത്തശ്ശി പോലും എന്നിലല്ലേ, ഈ മണ്ണിലല്ലേ നിൽക്കുന്നത് എന്ന് മണ്ണ് ചോദിച്ചു. ഇത് എന്താണ് സംഭവം? രണ്ടു പേരും ആരാണ്? അതായത് ഒരു മരവും ഈ മണ്ണും, മണ്ണാണോ കേമൻ, മരമാണോ കേമൻ എന്നുള്ളത് ഒരു മേനി പറച്ചില്ല, അല്ലെങ്കിൽ ഒരു സംഭാഷണമാണ്. രണ്ട് കൂട്ടരും പറയുന്നു, ഞാനാണ് കേമൻ, ഞാനാണ് കേമൻ എന്ന് പറയുന്നു. ഓക്കെ, മനസ്സിലായല്ലോ. സത്യത്തില് ആരാണ് കേമൻ? രണ്ടുപേരും കേമനല്ലേ. ഓക്കെ, നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു നോട്ട്, ഒരു കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം, എന്നിട്ട് നമുക്ക് ഇതിന്റെ തുടർ പ്രവർത്തനം ചെയ്യാം. ജീവികൾ തമ്മിലുള്ള പരസ്പരാശ്രയത്വവും ജീവികളും അജീവീയ ഘടകങ്ങളും തമ്മിലുള്ള ബന്ധവും കുട്ടികളെ ബോധ്യപ്പെടുത്തുന്നതിനാണ് ഈ പ്രവർത്തനം. ആൽമുത്തശ്ശിയും മണ്ണും തമ്മിലുള്ള സംഭാഷണത്തിലൂടെ ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് തുടക്കമിടാവുന്നതാണ്. വലത് മനസ്സിലായോ നിങ്ങൾക്ക്? ഇല്ല, ഞാനൊന്നുകൂടി വിശദീകരിച്ചു തരാം. ഇവിടെ നോക്കൂ, ജീവനുള്ള ഒരു മരവും ജീവനില്ലാത്ത മണ്ണും. മരം പറയുന്നു, ഞാനാണ് കേമൻ, എന്നിലാണ് ഞാനാണ് കൂടുതൽ പേർക്ക് താമസ സൗകര്യം ഒരുക്കുന്നത്. മണ്ണ് പറയുന്നു, അല്ല, ഞാനാണ് കേമൻ, ഞാനാണ് കൂടുതൽ പേർക്ക് താമസ സൗകര്യം ഒരുക്കുന്നത് എന്ന് മാത്രമല്ല, ആൽമുത്തശ്ശി നീയും കൂടി നിൽക്കുന്നത് എന്നിലാണ് എന്ന് പറഞ്ഞു. മണ്ണിന് ജീവനില്ല, ആൽമരത്തിന് ജീവനുണ്ട്. അപ്പൊ ജീവനില്ലാത്ത ഒരാളാണോ കേമൻ, ജീവനുള്ള ഒരാളോ കേമൻ? നമുക്ക് എന്താ പറയാൻ കഴിയുക? നമ്മൾ പറയുന്നത് ജീവനുള്ള ഈ മരം നിൽക്കുന്നത് ജീവനില്ലാത്ത മണ്ണിനെ ആശ്രയിച്ചാണ്. ഈ മണ്ണ് നിലനിൽക്കുന്നത് ജീവനുള്ള മറ്റ് ജീവികളെയും ആശ്രയിച്ചാണ്. അപ്പൊ രണ്ട് കൂട്ടരും, അതായത് ജീവനുള്ളവയും ജീവനില്ലാത്തവയും, ജീവീയ ഘടകങ്ങളും അജീവീയ ഘടകങ്ങളും എന്ന് നമുക്ക് പറയാം. ജീവീയ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവനുള്ള ജീവികൾ, ജീവനുള്ള സാധനങ്ങൾ. അജീവീയ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്ത കല്ല്, മണ്ണ്, പാറ, വായു, സൂര്യപ്രകാശം, ഇതിലൊന്നും ജീവനില്ല. ഇതും തമ്മിൽ പരസ്പരം ആശ്രയത്വമുണ്ട്, പരസ്പരം സഹകരിച്ചുകൊണ്ടാണ്
ഇവർ തമ്മിൽ ജീവിക്കുന്നത്. പ്രത്യേകം മനസ്സിലാക്കണം കേട്ടോ, അത് പ്രത്യേകം മനസ്സിലാക്കണം. ഇനി മണ്ണിൽ ആരെല്ലാം വസിക്കുന്നുണ്ട് അപ്പൊ മനസ്സിലാവും, ഇതും കൂടി വായിക്കും മനസ്സിലാവും. പാറകളിൽ പോലും എത്ര എത്ര ജീവികൾ ഉണ്ടാകും, എഴുതി നോക്കൂ. പാമ്പ്, പുല്ല്, അപ്പൊ മണ്ണിലും പാറയിൽ പോലും ജീവികൾ വസിക്കും. മണ്ണ് ജീവനില്ലാത്ത ഘടകമാണ്, പാറ ജീവനില്ലാത്ത ഘടകമാണ്, പക്ഷെ ജീവനുള്ള പാമ്പും പുല്ലും ഒക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്, ഈ മണ്ണിലും പാറയിലും ഒക്കെ താമസിക്കുന്നത് മാത്രമല്ല ഈ ജീവികളുണ്ട്. ഇനി ജീവികൾക്ക് ആൽമരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്? ആ ഈ ജീവികൾക്ക് ജീവികൾക്ക് ആൽമരവും ഒരുപാട് ഉപയോഗങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും, ആൽമരം കൊടുക്കുന്ന ഒരു ഉപയോഗം ശുദ്ധവായു. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം മണ്ണിൽ ആരെല്ലാം വസിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പട്ടികപ്പെടുത്തണം. മണ്ണിൽ ആരെല്ലാം വസിക്കുന്നുണ്ട് എന്നുള്ളത് പട്ടികപ്പെടുത്തും. അതെങ്ങനെ പട്ടികപ്പെടുത്തും? പട്ടികപ്പെടുത്താൻ ഞാനൊരു കുറിപ്പ് കാണിച്ചു തരാം. പരിസര നടത്തത്തിലൂടെ കണ്ടെത്തിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി പട്ടിക വ്യക്തിഗതമായി പൂരിപ്പിക്കട്ടെ. പട്ടികയിൽ സസ്യങ്ങൾ ഉൾപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തണം. വ്യക്തിഗതമായി തയ്യാറാക്കിയ പട്ടിക കൈമാറി പരിശോധിച്ച ശേഷം സംഘമായിരുന്ന് വിപുലീകരിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും പൊതു ചർച്ചയിലൂടെ ക്രോഡീകരിക്കുകയും വേണം. മനസ്സിലായോ? അതായത് ഈ മണ്ണിന് ആരൊക്കെ ഉണ്ട് എന്ന് എഴുതുന്നതിന് മുൻപായിട്ട് പരിസരം നടത്തണം. ആ നടത്തിയതിനു ശേഷം അവരവർ കണ്ട കാര്യങ്ങൾ എഴുതട്ടെ, എന്നിട്ട് ക്ലാസ്സിൽ കൊണ്ടുവന്ന് അത് പരസ്പരം ചർച്ച ചെയ്യട്ടെ. എന്നിട്ട് ചർച്ച ചെയ്ത് വിപുലീകരിച്ചതായിരിക്കണം നമ്മൾ നോട്ട് ബുക്കിൽ എഴുതേണ്ടത്. അപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ മണ്ണിൽ എന്തൊക്കെ ജീവികളെ നമുക്ക്, അതിൽ സസ്യങ്ങളുണ്ട് എന്ന് പ്രത്യേകം ഉറപ്പ് വരുത്താം കേട്ടോ. ഓക്കെ, അപ്പൊ എന്തൊക്കെ നമുക്ക് കാണാൻ കഴിയും മണ്ണില്? ഒന്ന് പട്ടികപ്പെടുത്തി നോക്കൂ. എന്തൊക്കെ ജീവികളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും? മരം കണ്ടിട്ടുണ്ടാകും, പുല്ലുകൾ കണ്ടിട്ടുണ്ടാകും, കന്നുകാലികൾ കണ്ടിട്ടുണ്ടാകും, ഉറുമ്പ്, മുയൽ, ആന, കടുവ, സിംഹം, മണ്ണിര, പാമ്പ്, പഴുതാര, തവള, പാറ്റ, ഓന്ത്, തേള്, ഈച്ച, ചിതല്, വള്ളികള്, വൃക്ഷങ്ങൾ, ഇതന്നെയാണ് മരങ്ങൾ എന്ന് പറഞ്ഞു കേട്ടോ. അണ്ണാന്, മരംകുത്തി, കുറ്റിച്ചെടികൾ, ഇനിയും കുറേ സാധനങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ. ഇങ്ങനെ കണ്ട സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക? അതൊക്കെ മണ്ണിൽ വസിക്കുന്ന ജീവികളാണ്, മണ്ണിൽ താമസിക്കുന്ന. ജീവനില്ലാത്ത മണ്ണിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഒരുപാട് സാധനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? താമസിക്കുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യുക? ഇങ്ങനെ പട്ടികപ്പെടുത്തി നോട്ട് പുസ്തകത്തിൽ എഴുതി ടീച്ചർക്ക് കൊടുക്കുക. ഓക്കെ, ഇനി താഴെ നോക്കൂ. ജീവികൾക്ക് ആൽമരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന് ശുദ്ധവായു നീട്ടിട്ടുണ്ട്. അതായത് ഈ മരം, ആൽമരം എന്നുള്ളതല്ല എല്ലാ മരങ്ങളും, ഈ മരങ്ങൾ ജീവികൾക്ക് എന്തൊക്കെ ഉപകാരങ്ങളാണ് നൽകുന്നത് അത് പട്ടികപ്പെടുത്താനാണ് പറഞ്ഞത്. ടീച്ചർ നിങ്ങൾ ക്ലാസ്സിൽ പറഞ്ഞു തരും മരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്. നിങ്ങൾക്ക് ഈ പരിസര നടത്തത്തിൽ കൂടി പല കാര്യങ്ങളും ബോധ്യപ്പെടുകയും ചെയ്യും. ഒരു മരം ഒരു നാട്ടിലുണ്ടായാൽ അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഏതായാലും നിങ്ങൾ പരിസര നടത്തത്തിൽ കൂടി കണ്ടെത്തിയതും ടീച്ചർ പറഞ്ഞതും എല്ലാം കൂടി ചേർത്ത് നിങ്ങളൊരു കുറിപ്പായിട്ട് എഴുതാൻ കഴിയും. നോക്കും, ജീവികൾക്ക് ആൽമരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാം? ശുദ്ധവായു നൽകുന്നു പറഞ്ഞാണല്ലേ, ആഹാരം നൽകുന്നു. മരങ്ങളാണ് ഇത്, ആൽമരം മാത്രമല്ല കേട്ടോ, മരങ്ങളാണ് ആഹാരം നൽകുന്നത്. കായ്ക്കനികൾ നൽകുന്ന ആരാണ്? ജീവികൾക്കും നമുക്കൊക്കെ ആഹാരം നൽകുന്നു. ജീവികൾക്ക് സംരക്ഷണം നൽകുന്നു, കൂടുകൂട്ടാൻ അല്ലേ, അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ വന്നിരിക്കാൻ, ഇതൊക്കെ സംരക്ഷണം നൽകുന്ന ആരാണ്? മരമാണ്. ജീവികൾക്ക് വാസസ്ഥലം നൽകുന്നു, ഈ മരത്തിൻ്റെ പൊത്തുകളിൽ എത്രയോ കൂടുകൾ കാണും നമ്മളല്ലേ, അതൊക്കെ വാസസ്ഥലമാണ്. തണൽ നൽകുന്നു, നമ്മളൊക്കെ ചൂടത്ത് നടന്നു പോകുമ്പോൾ ഒരു മരം കിട്ടിയാൽ വലിയ ആശ്വാസമല്ല. നമ്മൾ മാത്രമല്ല പക്ഷികൾക്കും മറ്റു മൃഗങ്ങൾക്കും ഒക്കെ തണൽ നൽകുന്നത് ആരാണ്? മരമാണ്. ഇത്രത്തോളം പറഞ്ഞാൽ വലിയൊരു ആൽമരം ഉണ്ടായാൽ 40 AC പ്രവർത്തിക്കുന്നതിന് തുല്യമാണ് ഒരു ആൽമരം എന്നാണ്. അപ്പം എത്രമാത്രം തണുപ്പാണ് അല്ലെങ്കിൽ തണലാണ് ഒരു മരം നൽകുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലേ. അപ്പം മരം എന്നുള്ളത് ഒരുപാട് പ്രയോജനങ്ങൾ നൽകുന്ന സാധനമാണ്. അതിന് ചില പ്രയോജനങ്ങളാണ് നമ്മൾ എഴുതിയത്. ഇനിയും മരങ്ങളുടെ പ്രയോജനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ടെത്തി എഴുതി ടീച്ചർക്ക് നോട്ട് ബുക്കിൽ എഴുതി കാണിച്ചു കൊടുക്കുക. ഓക്കെ, അത് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ ഈ കുറിപ്പ് കൂടി ഒന്ന് വായിക്കുക. ആൽമരം ജീവികൾക്ക് നൽകുന്ന പ്രയോജനങ്ങളിലൂടെ സസ്യങ്ങൾ ജീവികൾക്ക് നൽകുന്ന പ്രയോജനങ്ങൾ സാമാന്യവൽക്കരിക്കാൻ കഴിയുമല്ലോ, നമ്മൾ പറഞ്ഞല്ലോ അതല്ലേ. ഇതിലൂടെ ജീവികൾക്ക് സസ്യങ്ങളില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്ന ധാരണയിലേക്ക് കുട്ടികളെ നയിക്കാം. ചർച്ചാ സൂചകങ്ങളിലൂടെ അജീവീയ ഘടകങ്ങൾ എന്ന ആശയത്തിലേക്കും കുട്ടികളെ എത്തിക്കണം. സസ്യങ്ങളുടെ നിലനിൽപ്പിന് ജീവനില്ലാത്ത എന്തൊക്കെ ഘടകങ്ങളാണ് ആവശ്യം? മറ്റു ജീവികളുടെ നിലനിൽപ്പിന് ജീവനില്ലാത്ത എന്തൊക്കെ ഘടകങ്ങളാണ് ആവശ്യം? മനസ്സിലായല്ലോ. ആൽമരം പോലോത്ത
മാവ്, പ്ലാവ്, കവുങ്ങ്, വാഴ, ഒരുപാട് സസ്യങ്ങളുണ്ട് അല്ലേ. ഈ സസ്യങ്ങളൊക്കെ ഇല്ലാതെ നമുക്ക് നിലനിൽക്കാൻ കഴിയുകയില്ല. കാരണം നമുക്ക് ശുദ്ധവായു കിട്ടണം, വായുല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ലല്ലോ. അതുപോലെ തന്നെ ആഹാര സാധനങ്ങൾ കിട്ടണമെങ്കിലും ഈ ജീവികളൊക്കെ ഈ ലോകത്ത് തണലായിട്ടും വാസസ്ഥലമായിട്ടും ഒക്കെ ഒരുക്കണമെങ്കിൽ ആര് വേണം? മരങ്ങൾ വേണം. അപ്പം മരം എന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ്. എന്നാൽ ഈ മരമാകട്ടെ, ഈ മരം ആശ്രയിക്കുന്നത് ആരെയാണ്? ആ ജീവനുള്ള മരം ജീവനില്ലാത്ത മണ്ണിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. കാരണം മണ്ണില്ലെങ്കിൽ ആർക്ക് നിലനിൽക്കാൻ കഴിയില്ല? ആ ഈ മരത്തിന് നിൽക്കാൻ പോലും കഴിയില്ല അല്ലേ, പെട്ടെന്ന് മറിഞ്ഞു കൂടുപോകും. അപ്പം ഈ ജീവനുള്ള മരവും ജീവനില്ലാത്ത മണ്ണും തമ്മിൽ പരസ്പരം സഹകരിച്ച് ആശ്രയിച്ചാണ് ജീവിക്കുന്നത് എന്ന് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. ടീച്ചർ ഈ കാര്യം നിങ്ങൾക്ക് പ്രത്യേകിച്ച് വിശദീകരിച്ചു തരാം. ഓക്കെ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പറഞ്ഞത് കേമനാര് എന്നുള്ളതിന് ജീവനുള്ളവയും ജീവനില്ലാത്ത വസ്തുക്കളും, ഇതിൽ ഓരോരുത്തർ അവരുടെ കേമത്തരം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു എല്ലാ ജീവികൾക്കും അതിൻ്റേതായിരിക്കുന്ന പ്രയോജനങ്ങളുണ്ട്. ഈ ജീവനില്ലാത്ത ജീവികളും ജീവനുള്ള ജീവികളും പരസ്പരം ആശ്രയിച്ചാണ് കഴിയുന്നത്. മരങ്ങൾക്ക് നമുക്ക് വലിയ സേവനമാണ് നൽകുന്നത്. അതുപോലെ തന്നെ ജീവനില്ലാത്ത മണ്ണും നമുക്ക് വലിയ സേവനമാണ് നൽകുന്നത്. മണ്ണിൽ ഒരുപാട് ജീവികൾക്ക് ജീവിക്കാനുള്ള അവസരം ഒരുക്കുന്നത് മണ്ണാണ്. അതുപോലെ തന്നെ ആ മരം ഈ ജീവികൾക്ക് ഒരുപാട് പ്രയോജനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വിശദീകരിച്ചത്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് ജീവനുള്ള സാധനങ്ങളും ജീവനില്ലാത്തവയും ജീവനുള്ളവയും തമ്മിൽ പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത് എന്നാണ്. ഓക്കെ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്, ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ ഒക്കെ താഴെ കമൻ്റ് ആയി രേഖപ്പെടുത്തുകയും ചെയ്യണം. ഈ പാഠഭാഗത്തിന് തുടർച്ച അടുത്ത ക്ലാസ് ഉണ്ടാകും. ഓക്കെ തുടർച്ചയ്ക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ബൈ ബൈ.